എൻ്റെ പേര് റാഫേൽ എന്നാണ്. എൻ്റെ ഈ സ്ഥലം മലയിടംതുരുത്ത് പുക്കാട്ടുടിക്കാണ് എൻ്റെ താമസം. ഞാനിപ്പോൾ ഒരു 4 കൊല്ലമായി പശുപാമം തുടങ്ങിയിട്ട്. പശുപാമം ആടുപാമം തുടങ്ങി ഏകദേശം ഒരു 40ഓളം പശുക്കൾ ഇപ്പം നിലവിൽ തൊഴുത്തിലുണ്ട്. അപ്പോൾ അതിൽ ഇളംകറവയുണ്ട്, ഇടക്കറവയുണ്ട്, പിന്നെ ചൊന അറിഞ്ഞേക്കണ പശുക്കളുണ്ട്. സ്വന്തമായിട്ട് CO3 പുല്ല് കൃഷി ചെയ്യുന്നുണ്ട്. ഒരു നേരം വൈക്കോല്, ഒരു നേരം പുല്ല്. ഇതാണ് നമ്മുടെ ഇത് തീറ്റയായിട്ട് കൊടുക്കുന്നത്. ആടുകളാണെങ്കിൽ വിവിധ ഇനത്തിൽപ്പെട്ട ഒരു 100ഓളം ആടുകൾ ഉണ്ട്. എല്ലാം വിൽപ്പനയാണ്. നാട്ടിൻപുറത്തുനിന്ന് മേടിക്കുക, അത് ആവശ്യക്കാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ബിസിനസ്. പശുവും അങ്ങനെ തന്നെയാണ്. നാട്ടിൻപുറത്തുനിന്ന് പശുക്കളെ മേടിക്കും. അത് നമ്മൾ നാട്ടിലുള്ളവർക്കും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് മേടിച്ചു കൊണ്ടുണ്ട്. സാമാന്യം ഞാനും മക്കളും ഭാര്യയൊക്കെ കൂടിയാണ് നോക്കുന്നത്. പണിക്കാരുണ്ട്. കറവ കൈക്ക് തന്നെയാണ് കറക്കണത്. യന്ത്രം വെച്ചല്ല. യന്ത്രം വെക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഇത് വിൽപ്പനയ്ക്കായതുകൊണ്ട് പലർക്കും യന്ത്രം കറവ അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അതുപോലെ തന്നെ പാല് കളമശ്ശേരി, എറണാകുളം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ആളുകൾ വന്ന് കൊണ്ടുപോയിട്ട് അവർ പാക്കറ്റിലാക്കി വിൽപ്പന. ബാക്കി വന്ന പാല് മിൽമയ്ക്ക് കൊടുക്കാണ്. ഫാമിലുള്ള പശുക്കളെന്ന് പറയുമ്പോൾ ജേഴ്സി, എച്ചപ്പ്, സിന്ധി, അതുപോലെ തന്നെ കങ്കയം, കാസർഗോഡൻ കുള്ളൻ, വെച്ചൂര്, ഇങ്ങനെയുള്ള പശുക്കളാണ് ഇപ്പോൾ എൻ്റെ ഫാമിലുള്ളത്. പശുക്കൾക്കും കാസർഗോഡൻ കുള്ളതിനൊക്കെ ഇഷ്ടംമാതിരി ആളുകൾ അന്വേഷണം ഉണ്ട്. പലരും വന്ന് ഇവിടുന്ന് വാങ്ങി കൊണ്ടുപോയിട്ടുമുണ്ട്. മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് പശുക്കൾ എടുക്കാറുണ്ടായിരുന്നു. അത് ഈ കോവിഡ് വന്നേ പിന്നെ മറ്റ് സ്റ്റേറ്റുകളിലൊന്നും പോയി പശുക്കളെ എടുക്കലില്ല. ഇവിടെ തനി നാടൻ പശുക്കളെ തന്നെയാണ് ഞാൻ വാങ്ങണതും കൊടുക്കണതും. അതുപോലെ തന്നെ CO3 പുല്ല് നമ്മൾ കൃഷി ഇത് പുല്ലിൻ്റെ ആവശ്യം നടക്കുകയും വേണം. തന്നെയല്ല നമ്മുടെ ചാണകവും മൂത്രവും അതുപോലെ കഴുകി ഒഴിക്കണ തൊഴുത്ത് കഴുകി വരുന്ന വെള്ളം നേരെ പുല്ലിൽ പാടത്തേക്ക് വിട്ട് അത് തന്നെയാണ് വളമായിട്ട് ഞങ്ങൾ പുല്ലിന് ഉപയോഗിക്കുന്നത്. കാലത്ത് ഞങ്ങൾ വെളുപ്പിന് 2 മണിക്ക് തൊഴുത്ത് പശുക്കളെ കുളിപ്പിച്ച് ചാണകം നീക്കി 3 മണിക്ക് വെളുപ്പിന് കറവ കൊടുക്കും. 4 മണി മുതൽ നമ്മൾ പാല് ആളുകൾക്ക് കൊടുക്കും. ഏകദേശം കാലത്ത് ഒരു 150 ലിറ്റർ പാല് ഇപ്പം നിലവിൽ വിൽപ്പനയ്ക്കുണ്ട്. ഉച്ചയ്ക്ക് 12 മണിക്ക് പടി കൊടുക്കാൻ 1 മണിക്ക് കറവ തുടങ്ങും. 3 മണിയാകുമ്പോഴത്തേക്കും പാല് 2 മണി മുതൽ പാല് കൊടുക്കും. 3:30 ആകുമ്പോഴത്തേക്കും പാലിൻ്റെ പരിപാടി കഴിയും. തീറ്റ കാലത്ത് കറവ കഴിഞ്ഞ് ഒരു അരമണിക്കൂർ പണിക്കാരുടെ റെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തിരി. ഞാനിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് KS സുപ്രീമാണ്. അതിൻ്റെ കൂടെ ഉപ്പ്, സോഡാപ്പൊടി, അതുപോലെ തന്നെ കാൽസ്യം പൗഡർ, പിന്നെ പാല് കിട്ടാനുള്ള പ്രോമിൽക്ക് പോലത്തെ ചിലേറ്റർ പ്രോമിൽക്ക് ടോണിക്ക് സഹിതമാണ് കാലത്തോ വൈകിട്ടോ ഏതെങ്കിലും നേരം ഇത് മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. വൈകിട്ട് 5 മണിക്ക് തിരി കൊടുക്കും. പുല്ലും കൊടുക്കും. പുല്ല് ഞങ്ങൾ CO3 പുല്ലും പൈനാപ്പിളും കൂടെ കൂട്ടി അരിഞ്ഞിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കോവിഡ് വന്നേ പിന്നെ പണിക്കാരെ കിട്ടാനില്ലാണ്ടായപ്പോൾ പുല്ല് വെട്ടാൻ ആളില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ 2 നേരവും വൈക്കോല് തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ 1 നേരം വൈക്കോല്, 2 നേരം പുല്ല് കൊടുത്തുകൊണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞ് 1 നേരം പുല്ലും 1 നേരം വൈക്കോലും ആക്കി. ഇപ്പോൾ ഫുള്ളായിട്ട് വൈക്കോല് തന്നെയാണ് കൊടുക്കുന്നത്. ഈ വൈക്കോല് കൊടുക്കുമ്പോൾ പാലിന് കൊഴുപ്പ് കൂടും, പക്ഷേ പാലിൻ്റെ അളവ് കുറയും. പുല്ല് ചെന്നാലാണ് പശുവിന് പാല് കൂടുതൽ കിട്ടണത്. അതുപോലെ ജേഴ്സി ഇനം പശുക്കൾക്കാണ് പാലിന് കൊഴുപ്പ് കൂടും. എച്ചപ്പനം പശുക്കൾക്ക് പൊതുവെ പാല് കൂടുതലുണ്ട്, പക്ഷേ അതിന് കൊഴുപ്പ് ഫാറ്റിൻ്റെ അളവ് കുറവാണ്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ പേരിൽ പാലിന് ന്യായമായ കൊഴുപ്പുണ്ട്, ന്യായമായ വിലയും മിൽമയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ പാൽ ഒരു 38 രൂപ മുതൽ 40 രൂപ വരെ മിൽമയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ കാരണം ഈ രണ്ടും എച്ചപ്പും ജേഴ്സിയും സിന്ധി അങ്ങനെ ഉള്ള കങ്കായം മുതലുള്ള പശുക്കളുടെ പാല് കൂട്ടി മിക്സ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് ആ പാലിന് അങ്ങനെ കൊഴുപ്പ് കിട്ടുന്നതും വില കിട്ടുന്നതും. പാലിപ്പോൾ ഞാൻ തുടങ്ങിയ കാലം മുതൽ സ്ഥിരമായിട്ട് പാൽ കൊണ്ടുപോകുന്നവർ ഇപ്പോഴും വന്ന് കാലത്തും വൈകിട്ടും പാൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ആ പാലിൻ്റെ ഗുണമേന്മ കൊണ്ട് തന്നെയാണ് പാൽ അങ്ങനെ ദൂരസ്ഥലങ്ങളിലുള്ളവർ വന്ന് കൊണ്ടുപോകുന്നത്. അവരും വിൽപ്പനയ്ക്കാണ്, കവറിലാക്കി വിൽപ്പനയ്ക്കാണ് കൊണ്ടുപോകുന്നത്. നമുക്ക് ഈ ഒരു തൊഴിൽ ഇപ്പോഴത്തെ കാലത്ത് ലേബേഴ്സിൻ്റെയാണ് പ്രോബ്ലം.
ലേബറെ കിട്ടുക എന്നുള്ളത് ഈ ഫീൽഡിലേക്ക് ആരും തന്നെ പുതിയ ആളുകൾ ആരും പണിക്കാരായിട്ട് ലേബേഴ്സായിട്ട് കടന്നു വരാത്തതാണ് ഇന്നത്തെ ഏത് ഫാമിലും ഉള്ള പ്രതിസന്ധി. അതുപോലെ തന്നെ അടിക്കടി തീറ്റയ്ക്ക് വില കൂടുന്നു, അടിക്കടി ലേബേഴ്സിൻ്റെ ചാർജ് കൂടുന്നു. ഇതെല്ലാം ഒരു പ്രതിസന്ധിയാണ്. എന്നാലും പക്ഷെ അപ്പോഴും പാലിന് വില കൂടുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ച് നമ്മുടെ കയ്യിൽ റോ മെറ്റീരിയൽസ് പുല്ല് നമുക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിലാണ് ഫാം വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. വൈക്കോല് വളരെ കുറച്ച് കൊടുത്തിട്ട് പുല്ല് കൂട്ടാം. പിന്നെ എനിക്ക് നാടൻ കോഴികളുണ്ട്, മീൻ വളർത്തലുണ്ട്, താറാവുണ്ടായിരുന്നു. താറാവിനിപ്പോൾ മഴയ്ക്ക് തുടങ്ങിയപ്പോൾ ഒക്കത്തിനും വിറ്റു. ഇനിയിപ്പോൾ പുതിയത് മഴ മാറിയിട്ട് വേണം കുഞ്ഞുങ്ങളെ മേടിക്കാൻ. അതുപോലെ തന്നെ കരിങ്കോഴി. ഇങ്ങനെ കാർഷിക വൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടുമിക്ക കാര്യങ്ങളും ഉണ്ട്. ഈ നാടൻ കോഴികളെ വളർത്തുന്നത് അധികവും വേനൽക്കാലത്ത് ചാണകം ഉണക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കോഴികൾ ചിക്കി നല്ല ചാണകപ്പൊടി, നല്ല പൊടി രൂപത്തിലുള്ള ചാണകപ്പൊടി കിട്ടും. പിന്നെ കാലിവളം ഇന്നത്തെ കാലത്ത് വളരെ ബുദ്ധിമുട്ടേറിയതാണ്. ആരും തന്നെ കൃഷി നിന്നോടുകൂടി കാലിവളത്തിന് ചിലവ് കുറഞ്ഞു. എന്നാലും ഇപ്പോൾ സമയത്ത് ആട്ടുംകാട്ടം നമുക്ക് ഹൈ റേഞ്ച് മേഖലകളിലേക്കൊക്കെ ഏലത്തോട്ടങ്ങളിലേക്ക് ഇഷ്ടംമാതിരി ഓർഡറുണ്ട്. അതും ചാണകപ്പൊടിയാണെങ്കിൽ ഇഷ്ടംമാതിരി ആളുകൾക്ക് ഉണ്ടാകാനുണ്ട്. പക്ഷേ കംപ്ലീറ്റ് ചാണകം ഇതുപോലെ വർഷകാലത്ത് ചാണകം ഉണക്കി പൊടിക്കുക എന്ന് പറയുന്നത് ദുഷ്കരമാണ്. പിന്നെ അതിനൊക്കെ ഇപ്പോൾ വലിയ വൻകിട ഫാമുകളിലൊക്കെ ഹൈടെക് രീതിയിലുള്ള ഉണക്കിയെടുക്കാൻ ചാക്കിലാക്കുന്ന സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണക്കി എടുക്കുന്ന ചാണകത്തിൽ നിന്ന് കിട്ടുന്ന വെള്ളം പൈനാപ്പിൾ കൃഷിക്കും ഉപയോഗിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ചാണകത്തിന് നല്ല സെയിലും മാർക്കറ്റിങ്ങും ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കാലി വളർത്തൽ നല്ല ആദായകരമായ ഒരു തൊഴിലാണ്. ആട് മലബാറി ആടുകൾക്കാണ് ഏറ്റവും കൂടുതൽ ചിലവ്. അതിൻ്റെ കുട്ടികളെയാണ് അധികം ആളുകൾ അന്വേഷിച്ച് വന്നത്. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കാണുന്നത് ബീറ്റിലാണ് ആളുകൾ ചോദിക്കുന്നത്. ബീറ്റിൽ ആടുകൾ അങ്ങനെ അധികം കിട്ടാനില്ല, ആവശ്യക്കാർ ഏറെ ഉണ്ട്. കാര്യം അതിന് മറ്റുള്ള ആടുകളെ വെച്ച് നോക്കുമ്പോൾ വിലയും കൂടുതലാണ്. പക്ഷേ അത് ബീറ്റിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ളതും നല്ല പാല് തന്നതുമാണ്. പിന്നെയുള്ളത് സിരോഗിയാണ്. സിരോഗിക്കും ചില സമയത്ത് സിരോഗിക്കാണ് ആവശ്യക്കാരേറെ. പിന്നെ ജമുനാപാരി, ബാർബറി, അങ്ങനെ വിവിധ ആടുകൾ. പക്ഷേ ഈ ആടുകളൊന്നും നമ്മുടെ ഫാമിൽ സ്ഥിരമായിട്ട് നിൽക്കലില്ല. എവിടെയെങ്കിലും പോയി കൊണ്ടുവന്നാൽ അതിന് ആവശ്യക്കാർ ഇഷ്ടംമാതിരി ഉണ്ട്. അതിൻ്റെ പേരിൽ അധികം സ്റ്റോക്ക് ഇടാൻ പറ്റണില്ല. പിന്നെ ആടുകളുടെ തീറ്റ എന്ന് പറഞ്ഞാൽ പ്ലാവില, എല്ലാവിധ ഇലവർഗ്ഗങ്ങളും കൊടുക്കുന്നുണ്ട്. സിവോത്രി പുല്ല് കൊടുക്കും, പൈനാപ്പിൾ അരിഞ്ഞു കൊടുക്കും. എല്ലാം തീറ്റി ഞാൻ പഠിപ്പിക്കാൻ. എന്താ കാരണം, ഇനി ഇവിടുന്ന് കൊണ്ടുവന്ന ആളുകൾക്ക് എന്താ തീറ്റ ഉണ്ടെന്ന് വെച്ചാൽ ആ തീറ്റ കൊടുക്കാനുള്ള സൗകര്യം. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഇതുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ നട്ടെല്ലിന് തേയ്മാനം സംഭവിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കാര്യം രണ്ട് മൂന്നാക്കട പണി ഒരു ദിവസം എടുക്കും. പക്ഷേ അത് ചെറുപ്പം മൂലം അങ്ങനെ പണി എടുത്തു. ഇപ്പോൾ നട്ടെല്ലിന് തേയ്മാനം വന്ന് ഡോക്ടർമാർ പറയുന്നത് റെസ്റ്റ് വേണമെന്നാണ്. ഞാൻ റെസ്റ്റ് എടുക്കാൻ പോയാൽ ഇതിവിടെ വിജയകരമായിട്ട് നടത്താൻ പറ്റില്ല എന്ന് എനിക്കറിയാം. മക്കളാണെങ്കിലും ഇപ്പോൾ ഓരോരുത്തർ ജോലി കിട്ടി ഓരോ സ്ഥലത്തേക്ക് പോവാണ്. ഒരു മകൻ വിദേശത്താണ്. ഇപ്പോൾ ഒരു മകനെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇവിടെ കൂട്ടിക്കെട്ടിയിട്ടേക്കാണ്. എന്താ കാരണം, എന്നെക്കൊണ്ട് തന്നെ ഇത് നോക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ. അപ്പോൾ വൈഫും പറയണു വേണമെങ്കിൽ നമുക്കത് ഒന്നല്ലെങ്കിൽ വിൽപ്പനയ്ക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ലീസിന് ആട് ഫാമും പശു ഫാമും കൂടി ലീസിന് കൊടുക്കാമെന്നുള്ളൊരു അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പർ ഇതിൻ്റെ കൂടെ ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് വന്ന് കാണാം. അതുപോലെ തന്നെ ചാണകം നനയാതെ 1 കൊല്ലം വരെ ഉള്ള അല്ലെങ്കിൽ 2 കൊല്ലം വരെയുള്ള ചാണകം സ്റ്റോക്ക് ചെയ്യാവുന്ന സൗകര്യം നിങ്ങളോടുകൂടി ഉണ്ട്. അതുപോലെ തന്നെ ഒന്നുകൂടെ കൂടി വിപുലീകരിക്കണമെന്ന ആഗ്രഹത്തോടു ആരെങ്കിലും വരാണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ നമുക്കൊരു 40 അടി നീളവും 20 അടി വീതിയോടുകൂടിയ ഒരു ഡ്രസ്സോടുകൂടിയ ഒരു ഷെഡ് അതും ഇതിനോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്നുകൂടെ കൂടി വിപുലീകരിക്കാം എന്നുണ്ടെങ്കിൽ പിന്നെ മെഷീൻ വെച്ച് കറക്കണം എന്നുള്ള താല്പര്യക്കാരുണ്ടെങ്കിൽ അവർക്ക് മെഷീൻ വയ്ക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഫാമിൽ ഞാൻ ചെയ്തു വച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഞാനിവിടെ പശുക്കളെ വേനൽക്കാലത്ത് 4 പ്രാവശ്യം കുളിപ്പിച്ച് നനയ്ക്കും. കാലത്ത് 2 മണിക്ക് ചാണകം മാറ്റി കുളിപ്പിച്ചിട്ടാണ് പശുവിനെ കറക്കണത്. അത് കഴിഞ്ഞ് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ചാണകം മാറ്റി ഒന്നുകൂടെ കുളിപ്പിക്കും. അതുപോലെ തന്നെ രാത്രിയാണെങ്കിലും കൊതുകിൻ്റെ ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഫാനിടും. വെയിൽ 10 മണി 11 മണി ആയി കഴിഞ്ഞാൽ വെയിൽ കൂടുതലാണെങ്കിൽ അപ്പോഴും ഫാനിടും. അപ്പോൾ അത് കറവ് തീരുന്നവരെ ഒരു 11 മണി മുതൽ 3:30 4 മണി വരെ ഫാൻ ഇട്ടേക്കാണ്. അഞ്ചുണ്ടെങ്കിൽ എച്ചപ്പ് പശുക്കൾക്ക് ചൂട് താങ്ങാൻ ബുദ്ധിമുട്ടാണ്. കാര്യം ഡ്രസ്സും സീലിങ്ങും എല്ലാം ഉണ്ടെങ്കിൽ തന്നെ കഠിനമായ ചൂടാണ്. അപ്പോൾ ആ ചൂട് താങ്ങാൻ ഫാനും സീലിങ്ങും ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കൊരു 4-5 ഏക്കറോളത്തോളം CO3 പുല്ല് ഇപ്പോൾ നിലവിലൊരു 3 ഏക്കർ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു 3 ഏക്കർ സ്ഥലം കൂടി പുല്ലിടാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. ആ പുല്ലടക്കം പുല്ലിട്ടേക്കുന്ന സ്ഥലം ഞാൻ പാട്ടത്തിന് എടുത്തേക്കുന്നതാണ്. പിന്നെ എനിക്ക് സ്വന്തമായിട്ട് കണ്ടുപിടിക്കുക 1 ഏക്കറിൻ്റെ അടുത്ത സ്ഥലമുണ്ട്, അതിലും പുല്ലാണ്. ഇപ്പോഴത്തെ ഈ ആരോഗ്യ പ്രശ്നം കൊണ്ടാണ് ഞാനിത് ഒന്നല്ലെങ്കിൽ ലീസിന് കൊടുക്കാം അല്ലെങ്കിൽ വിലയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെടാം. വിപുലീകരിക്കണമെങ്കിൽ വിപുലീകരിക്കാം. എന്തായാലും ഡ്രസ്സിന് ഉള്ള എല്ലാ മെറ്റീരിയൽസും കരുതി വെച്ചേക്കാണ്. അത് എന്തായാലും അത് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതും ബാലൻസ് സ്ഥലം പുല്ലിടണം. പിന്നെ ഇപ്പോൾ റീപ്ലാന്റ് ചെയ്യേണ്ട ഘട്ടമുണ്ട്, അതും റീപ്ലാന്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ 3 കൊല്ലം കഴിഞ്ഞു. 3 അല്ല, ശരിക്കും പറഞ്ഞാൽ 4 കൊല്ലമായി. ഇപ്പോൾ റീപ്ലാന്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ലേബേഴ്സിൻ്റെ ഒരൊറ്റ പ്രശ്നമാണ് അത് മുടങ്ങി കിടക്കുന്നത്. പിന്നെ ഫാമിലേക്ക് പുല്ലും പൈനാപ്പിളൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ വണ്ടി വെലോറ പിക്കപ്പ് വാനുണ്ട്. ആടുകളെ കൊണ്ടുപോകാനും മേടിക്കാനും കൊണ്ടുപോകാനെങ്കിലും ഒമിനി വാനുണ്ട്. പാൽ കൊണ്ടുപോകാനാണെങ്കിൽ ആക്റ്റീവ ഉണ്ട്. അപ്പോൾ എല്ലാ സജ്ജീകരണങ്ങളും കൂടി എടുക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം. അന്ന് കുറച്ചും കൂടി ഒരു ആൾട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം.